മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നുവെങ്കിൽ അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവുമാകുമായിരുന്നു. പണ്ട് ഒരു കവി ഇപ്രകാരം പാടുകയുണ്ടായി: നീയുണ്ട് എന്നറിയാൻ ഒരു കൂവൽ മതി, നീ ഉണ്ടായിരുന്നു എന്നറിയാൻ ഒരു തൂവൽ വേണം. അതെ, നന്മയുടെ തൂവലുകൾ അവശേഷിപ്പിച്ചുകൊണ്ട്, ഇന്നലകളുടെ നല്ല ഓർമ്മകൾ സമ്മാനിച്ച് ഇന്ന് നിത്യതയിൽ ദൈവത്തോടൊപ്പം ആയിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ, ഈ പ്രിയപ്പെട്ടവരെ പ്രത്യേകം അനുസ്മരിക്കുവാൻ, അവർക്കായി പ്രാർത്ഥിക്കുവാൻ തിരുസഭ പ്രത്യേകം മാറ്റിവച്ചിരിക്കുന്ന നവംബർ മാസം, സകല മരിച്ച വിശ്വാസികളെയും തിരുസഭ അനുസ്മരിക്കുന്ന ഈ അനുഗ്രഹീത മാസത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമുക്ക് ഓർക്കാം. അവർ സമ്മാനിച്ച നന്മകളാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും. മരിച്ചവരെ മറക്കരുത് എന്ന് വിശുദ്ധ മറിയം ത്രേസ്യയും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വർഷങ്ങൾക്ക് മുൻപ് സ്വന്തം നാടും വീടും സ്വന്തമായതെല്ലാം ഉപേക്ഷിച്ച് ആരെയാണ് ഞാൻ അയക്കുക, ആരാണ് എനിക്ക് വേണ്ടി പോവുക എന്ന ഹൃദയനാഥൻ്റെ സ്വരത്തിനു മുൻപിൽ ആമേൻ പറഞ്ഞുകൊണ്ട് പാലക്കാടൻ മണ്ണിലേക്ക് ആത്മീയതയുടെ വിത്തുമായി കടന്നു വന്നവർ, ഉള്ളിലുള്ള ദൈവസ്നേഹാഗ്നിയാൽ ജ്വലിച്ച് തീഷ്ണതയോടെ ദൈവരാജ്യത്തിനായി അധ്വാനിച്ചവർ, ജാതിമതഭേദമന്യേ ആവശ്യക്കാർക്ക് മുൻപിൽ അന്നമായി തീർന്നവൾ. ഈ പ്രിയപ്പെട്ടവരുടെ കഠിനമായ അധ്വാനവും തീഷ്ണത നിറഞ്ഞ പ്രാർത്ഥനയുമാണ് മേരിയൻ പ്രോവിൻസിൻ്റെ വളർച്ചയുടെ അടിസ്ഥാനം. ജീവിതകാലത്ത് അവർ ചെയ്ത നന്മകളെ നമുക്ക് അനുസ്മരിക്കാം. അവർ നമുക്കായി സമ്മാനിച്ച നന്മകളെ ഓർത്തുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ അവരെ ഓർക്കാം. മേരിയൻ പ്രോവിൻസിന് ഇന്ന് നിത്യതയുടെ സമ്മാനമായി വിരാജിക്കുന്ന 70 പുണ്യാത്മാക്കളോട് ചേർന്ന് ഒരു നിമിഷം നമുക്ക് യാത്ര ചെയ്യാം. യേശുവേ, നിൻ രൂപമെത്ര മോഹനം, യേശുവേ, നിൻ രൂപമെത്ര മോഹനം, നിന്റെ തണലിൽ അഭയം തേടിയ ഭാഗ്യവാൻ ഞാൻ. യേശുവേ, നിൻ രൂപമെത്ര മോഹനം, വാനമേഘേ ദൂതരുമായി നീ വരുമ്പോൾ, വാനമേഘേ ദൂതരുമായി നീ വരുമ്പോൾ, ഓർത്തിടണമേ രാജരാജ അഗതിയെന്നെ. സ്തോത്രമാലകളാലപിച്ചു ഞാനീ മണ്ണിൽ, സ്വർഗസേന കാഹളനാദം ഓർത്തു നിൽക്കും. യേശുവേ, നിൻ രൂപമെത്ര മോഹനം, യേശുവേ, നിൻ രൂപമെത്ര മോഹനം. നീ കനിഞ്ഞു നൽകിയോരേ മനുഷ്യജന്മം, നീ കനിഞ്ഞു നൽകിയോരേ മനുഷ്യജന്മം, നിന്നാത്മബലിയാൽ വീണ്ടെടുത്ത സാധുജന്മം, സ്വർഗസിയോൻ നാട്ടിലെൻ്റെ വാസമോർത്താൽ ഹർഷപുളകിതമായിടും ഇന്നെൻ്റെ മാനസം. യേശുവേ, നിൻ രൂപമെത്ര മോഹനം,